हाय फ्रेंड्स डेसलिंग डिसेर्स यूट्यूब चानल एल प्रियपेट्ट कूट्टुकार्क्कुम स्वागतम इन वीडियो नाम बोटिल आर्ट वाले ईसी आईटुल्ल वीट्टिलुल्ल साधनंगल कोंड तन्ने उंडाक्कावुन्न ओरु बोटिल आर्ट अप्पो अतिनायिट्ट नमुक्क एन्तेंकिलुम ओरु बोटिल एडुक्काम ओरु ग्लास बोटिल एडुक्काम अप्पो ञान इतुपोलुल्ल ओरु बोटिल आण एडुक्कुन्नत पिन्नीड नमुक्क एन्तक्के वेणम एन्न नोक्काम मेयिन आयिट्ट वेण्डुन्नत उजालयाण नम्मुटे मिक्कवरुडेयुम वीडुकळिल उजाल एन्तायालुम उंडावुम अब उजाल नमक मेन वे अंप नमुक और बौल वे नमुक वेविकोल मिक्सा वेट वेविकोल कुछ वेल्ड मिक्स वेट या एक्सट्रा बौल कूड़ी वैच्पी नमुक और पड़े ब्रश् वे या पड़े उड़ीपुर ब्रशाणी पुदे ब्रशे उपयोग उड़ने ते कड़क अब या ग्लू अप्लाई वेट या ब्रश् ब्रशा अदे या ग्लस वे उपयोग उड़ने ते न्रशाने पड़े पुदाने उड़न ते कहान वेट कुछ वेल अड़ वे वाले ना अब वे या ग्लस वेड़ें इन नमुक वेद टीश्यू पेपर या कुछ सॉफ्ट निश्यू आ अब इन और टीश्यूल रू लेयर अलग मूं लेयर का अब नमुक अद्वान सपरेट अमुक इतना कीरी वे अब रू टीश्यूस मूं टीश्यूस मद नमुक सपरेट अत्यावश्य टीश्यू कटो अब ऐश्यू वे यूस कटिकूड़ो अलग सॉफ्ट टीश्यूसो अब या सॉफ्ट टीश्यू आद नमुक आवश्यक फेविकोल फेविकोल वाले कुछ मे अब इत फेविकोल या पाकट भंगिया डीवे अब अब या मोटपोड अधिकम पढ़े फेविकोल ट्यूबसलोच अब अदान अब अब कुछ या वैचे अब वाले कुछ मे या डीवे निणीट आ मूं ट्यूबस वचू इन नमुक ई टीश्यू पेपर सपरेट अब इन सॉफ्ट टीश्यू आदि रू टीश्यू पेपर्स वरुण अब अब या सपरेट नमुक चष्णा मुड़क अब नो नईफो अलग कत्रोपयोग मुड़े कईको इोले चीससाया मू अब या आवश्यक मुझे ई टीश्यूस नमुक नम्बे बोटिल उठचना अब अवश्यम मोटपोड तैयार अट्ठाईर बौल्ले या ഒരൽപ്പം ഫെവിക്കോളും വെള്ളവും കൂടി മിക്സ് ചെയ്യാൻ പോവാണ് വളരെ കുറച്ച് മതി നമുക്ക് കുറച്ച് ലൂസ് ആയിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധാരണ മോട്ട്പോഡ്ജിനേക്കാളും കുറച്ചുകൂടി ലൂസ് ആയാലും പ്രശ്നമൊന്നുമില്ല അപ്പോൾ ഞാൻ കുറച്ച് ഗ്ലൂ ഇവിടെ എടുത്ത ശേഷം കുറച്ച് ലൂസ് ആയിട്ട് വെള്ളം ചേർത്തിട്ട് ഇത് മിക്സ് ചെയ്ത് എടുക്കാനാണ് അപ്പോൾ കുറച്ച് ലൂസ് ആയി പോയാലും കുഴപ്പമൊന്നുമില്ല ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം ഇത് മിക്സ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ബ്രഷ് ഉടനെ തന്നെ ക്ലീൻ ചെയ്യുന്നതിനുമാണ് യൂസ് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഗ്ലൂവും വെള്ളവും കൂടി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് അപ്പോൾ ഇത്രയും മതിയാവും ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിലേക്ക് ഈ ടിഷ്യൂ പേപ്പർ ഈ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം അപ്പോൾ ഈ ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തു കൊടുക്കുക വളരെ തിൻ ആയിട്ട് അപ്ലൈ ചെയ്തു കൊടുത്താൽ മതി അതിനുശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം अब अत्र आदमी नमुक पेरफेक्ट उठी इन उठम एवडे ग्लू अप्लाई अब लास्ट मे फास्टेम एवडे पेपर पों निकल कुछ ग्लू अप्लाईता मे पक्षे अप्लाई शेम पेपर मूट ब्रश् नामिंग वलिक अगर पेपर कीरीपू क्यों नो कु വെള്ളം കൂടുതലാണ് ഇതിൽ ചേർത്തിരിക്കുന്നത് അതിനൊരു കാരണം കൂടിയുണ്ട് നമ്മൾ ഈ ഒരു ഗ്ലൂയിൽ കുറച്ചും കൂടി വെള്ളം അധികം ചേർത്ത് ഒരുപാട് കൂടി പോരുത് സാധാരണ നമ്മൾ ഗ്ലൂ മിക്സ് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി വെള്ളം അപ്പോൾ അങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് ഉള്ളത് ഞാൻ പറയാം അപ്പോൾ അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും അപ്പോൾ നമുക്ക് ഇത് ഫുൾ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് വരാം അപ്പോൾ ഞാൻ ഇവിടെ കംപ്ലീറ്റ് ടിഷ്യൂ പേപ്പറും ഇതിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ബ്രഷ് ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചു അതുപോലെ നമ്മൾ ഗ്ലൂ മിക്സ് ചെയ്ത ബൗൾ ആ ഒരു ബൗളും നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഉജാലയുടെ ആ ഒരു ആപ്ലിക്കേഷൻ ആണ്
അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യം വരും. കുറച്ച് ഗ്ലൂ അതിലായെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. ബ്രഷ് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ആദ്യം ഉജാല ഈ ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ സെയിം ബൗൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു ബൗൾ എടുത്ത് വെച്ചിരുന്നു, അത് ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സെയിം ബൗളിലേക്ക് ഞാൻ കുറച്ച് ഉജാല എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു ടേബിൾ സ്പൂൺ അത്രയൊക്കെ അളവിന് എടുത്താൽ മതിയാകും. ഇതിപ്പോൾ അളന്നൊന്നുമല്ല എടുത്തിരിക്കുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടല്ല, വളരെ കുറച്ച് വെള്ളം ഒന്ന് ഡൈലൂട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുപ്പിയുടെ ഒരു കളറ് ആ ഒരു ഉജാലയുടെ എക്സാക്റ്റ് അതേ കളർ തന്നെ വേണം, ഡാർക്ക് കളർ തന്നെ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ലൈറ്റ് കളർ വേണമെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ഉജാല എടുത്ത ശേഷം അതിൽ കുറച്ചധികം വെള്ളം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ലൈറ്റ് ഷെയ്ഡിൽ കിട്ടും. പക്ഷേ ഞാനിവിടെ തിക്കായിട്ടാണ് അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടിച്ച ശേഷം ഈ ടിഷ്യൂ ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട, ആ നനവോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു ഉജാല ഇതിലേക്ക് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ബ്രഷ് വെച്ച് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആ വെള്ളം ഉള്ളതുകൊണ്ട്, നമ്മൾ ആ ഗ്ലൂവിൽ കുറച്ചധികം വെള്ളം അപ്ലൈ ചെയ്തത് അതുകൊണ്ടാണ് ഗ്ലൂ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്കിങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. കാര്യം നമ്മൾ ഈ ബ്രഷ് വെച്ചിട്ടിങ്ങനെ പെയിൻറ് ചെയ്യുന്ന പോലെ ചെയ്ത് കൊടുത്താൽ ഈ ടിഷ്യൂ കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പം തന്നെ ഇത് സ്പ്രെഡായിക്കൊള്ളും. നിങ്ങൾക്ക് കംപ്ലീറ്റ് ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങിങ്ങായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, കളറിൻ്റെ ആ ഒരു എന്താ ഇത്രയും കടുത്ത കളർ വേണ്ടാന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ഉജാല എടുത്ത ശേഷം അതിൽ കുറച്ചധികം വെള്ളം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്താലും മതിയാകും. പക്ഷേ എനിക്ക് കുറച്ച് ഞാൻ ഡൈലൂട്ട് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇനി അങ്ങിങ്ങായിട്ട് മതിയെന്നുണ്ടെങ്കിൽ അങ്ങിങ്ങായിട്ട് നിങ്ങൾക്ക് ഡോട്ട്സ് കുറച്ച് ഒരു ഒരു ഡോട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് മാറ്റി അടുത്ത ഡോട്ട് അപ്ലൈ ചെയ്താൽ ഇടയ്ക്ക് ആ ഒരു വൈറ്റ് കളറും കൂടി കാണുമ്പോൾ അത് വേറൊരു ഭംഗിയായിരിക്കും. പക്ഷെ ഞാനിത് അടുത്തടുത്താണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്കിത് കംപ്ലീറ്റ് അപ്ലൈ ചെയ്തിട്ട് വരാം. എന്താ ഞാനിവിടെ കംപ്ലീറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഓവർ നൈറ്റ് ഫുള്ള് ഇത് വെച്ചിട്ട് പിറ്റേ ദിവസം ചെയ്താലും മതി. ഇപ്പോൾ മഴയായതുകൊണ്ട് അധികം വെയിലില്ലാത്തതുകൊണ്ട് വെയിലത്തൊന്നും വെച്ച് ഉണക്കിയില്ല. ഒരു ഓവർ നൈറ്റിന് ശേഷം പിറ്റേ ദിവസമാണ് ഞാൻ ഇനി ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾക്ക് അതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഞാനിതിൽ ഇതേപോലെ വെക്കാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് കളറിലുള്ള അക്രിലിക് പെയിൻ്റ് ഉണ്ടെങ്കിൽ അതിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം, മുത്തുകളുണ്ടെങ്കിൽ ഇതിൽ ഒട്ടിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ എന്ത് അലങ്കാരം വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കുറച്ചൊരു വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു പെയിൻ്റാണ്, ഒരു ഗോൾഡൻ പെയിൻ്റാണ്. ഇത് ട്രൂ കോട്ട് എന്ന് പറയുന്ന ഒരു ഗോൾഡൻ കളറിലുള്ള പെയിൻ്റാണ്. ഇത് പെയിൻറ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് 50 ml 79 രൂപയാണ് ഞാൻ വാങ്ങിച്ചപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം. ഓരോ യൂസിന് ശേഷവും നന്നായിട്ട് ടൈറ്റായിട്ട് നമ്മൾ അടച്ചു വെച്ചാൽ മതിയാകും. അല്ലായെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റാലിക് കളറും യൂസ് ചെയ്യാം, നമ്മുടെ അക്രിലിക് പെയിൻറ്റിൻ്റെ. അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് അക്രിലിക് കളർ അങ്ങിങ്ങായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്താലും മതി. ഏതൊക്കെ രീതിയിൽ അലങ്കരിക്കാമോ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പെയിൻറ് അവൈലബിൾ ആയതുകൊണ്ട് ഇതെടുത്തേ ഉള്ളൂ. മെറ്റാലിക് കളേഴ്സ് അവൈലബിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ സിൽവർ കളറിലുള്ള മെറ്റാലിക് അക്രിലിക് പെയിൻറ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ സെയിം ഇവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന പുതിയ ബ്രഷാണ്. ആ ബ്രഷ് നമ്മൾ പെയിൻറ് അപ്ലൈ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ബ്രഷ് തന്നെ വേണമെന്നില്ല, കൈവച്ചും അപ്ലൈ ചെയ്യാം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ അങ്ങിങ്ങായിട്ട് ഇങ്ങനെ ഞാൻ കുറച്ച് കട്ടിക്കാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് പെയിൻറ് ഡിപ്പ് ചെയ്തിട്ട് ഒരുപാട് പ്രഷർ അപ്ലൈ ചെയ്യാതെ വേണം ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കട്ടിയായിട്ട് വരും. ഇടയ്ക്കിടയ്ക്ക് കട്ടിയായിട്ട് നമ്മൾ അപ്ലൈ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. വളരെ കുറച്ച് പെയിൻറ് ഡിപ്പ് ചെയ്തിട്ട് ഒരുപാട് പ്രഷർ അപ്ലൈ ചെയ്യാതെ ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ടിഷ്യൂ പേപ്പറിൻ്റെ ആ ഒരു ചുളിവുണ്ടല്ലോ, നമ്മൾ ആ ഒട്ടിച്ച സമയത്തുള്ള ആ ഒരു അവിടെ അതൊരു ഭംഗിയുള്ളൊരു ടെക്സ്ചർ ഇത് ക്രിയേറ്റ് ചെയ്യും. നമ്മൾ ടെക്സ്ചർ പേസ്റ്റൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു എഫക്റ്റ് വരും. പക്ഷേ എന്നാൽ നമ്മളിതിലൊന്നും അധികമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ കുറച്ച് കട്ടിയായിട്ട് അങ്ങിങ്ങായിട്ട് കുറച്ച് ഒരു തിക്നെസ്സിലൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് പ്രഷർ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ.
അപ്പോൾ ദാ ഇത് വളരെ ഈസിയാണ്. നമുക്ക് വിരൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ കൈ ഉപയോഗിച്ച് ബ്രഷ് ഇല്ലാതെ കൈ ഉപയോഗിച്ചിട്ടും അപ്ലൈ ചെയ്യാൻ വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ അത് ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ വിരലിൽ കുറച്ച് എടുത്ത ശേഷം ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാനും വളരെ ഈസിയാണ്. പെട്ടെന്ന് വാഷബിളായിട്ടുള്ള ഒരു പെയിൻ്റ് ആണത്. കുറച്ച് സോപ്പിട്ട് കഴുകിയാൽ കയ്യിൽ പെട്ടെന്ന് പോകും. ഞാനിത് കംപ്ലീറ്റ് അപ്ലൈ ചെയ്തിട്ട് വരാം. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാനാണ് കേട്ടോ ഇതിങ്ങനെ ഷോർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ പിന്നെ വെറുതെ ലെങ്ത് കൂട്ടേണ്ട കാര്യമില്ല. ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കംപ്ലീറ്റ് ആക്കിയിട്ട് കാണാം. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേക ടെക്സ്ചറിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും ഭംഗിയാണ് നേരിട്ട് കാണാൻ. ആ ഒരു ഗോൾഡൻ കളറ്, ഒരു ആ കളറിൻ്റെ പേര് തന്നെ 24 ക്യാരറ്റ് ഗോൾഡൻ കളറെന്നാണ്. ആ ഒരു ഗോൾഡ് നമ്മുടെ ഒറിജിനൽ സ്വർണത്തിൻ്റെ നിറമാണ് ആ ഒരു പെയിൻറ്റിന്. അപ്പോൾ ഇങ്ങനൊരു ടെക്സ്ചർ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. മെറ്റാലിക് ഗോൾഡ് യൂസ് ചെയ്താലും മതി, അല്ലെങ്കിൽ സിൽവർ കളർ യൂസ് ചെയ്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് അക്രിലിക് പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് ചെയ്താലും മതി. ബീഡ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് അലങ്കരിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഈസിയാണ് ഇത്. നമുക്കൊരു ഫ്ലവർ വൈസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. സിമിലർ ആയിട്ടുള്ള പൂക്കൾ, ബ്ലൂ കളറിലുള്ള പൂക്കളൊക്കെ വെച്ചിട്ട് ഇത് അലങ്കരിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ഇതിൻ്റെ ആ ഒരു നെക്കിൻ്റെ പോർഷനിൽ കുറച്ച് ജൂട്ട് ചുറ്റി കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ. ഒപ്പം തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ നോട്ടിഫിക്കേഷൻ കൂടി ഓൾ എന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ്. സ്റ്റേ സേഫ്, സ്റ്റേ ഹോം, സ്റ്റേ ഹെൽത്തി.